വെൽക്കം ടു Esha Nourins വേൾഡ്. ഇന്ന് നമുക്ക് ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി ഓനിയൻ റിങ്സ് തയ്യാറാക്കാം. ഇത് നമുക്ക് സ്നാക്സ് ആയിട്ടും ബൈറ്റ്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല ക്രഞ്ചിയാണ്, ക്രിസ്പിയാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇതൊന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതാ ഈ സൈസിലുള്ള സവാളയാണ് എടുത്തത്. നിങ്ങളുടെ അടുത്ത് വലുതുണ്ടെങ്കിൽ അതെടുത്താൽ മതി. വലുതാവുമ്പോൾ വലിയ റിങ്സ് ലഭിക്കും. നമുക്ക് ഈ സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കയ്യിലോ കട്ടിംഗ് ബോർഡിലോ വെച്ച് ഇത്രയും വെടുത്തെടുത്തിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. എന്നാലേ നമുക്ക് നല്ല പെർഫെക്റ്റ് റിങ്സ് ലഭിക്കുകയുള്ളൂ. നമ്മളിത് മുറിച്ചെടുക്കുമ്പോൾ ഈ ഒരു ഷേപ്പിൽ ലഭിക്കും. ഇനി നമുക്ക് ഇതിനെ സെപ്പറേറ്റ് ആക്കി റിങ്സ് മാറ്റിയെടുക്കാം. ഈ ഓനിയൻ റിങ്സ് തയ്യാറാക്കാൻ ഒരുപാട് സവാളയുടെ ആവശ്യമൊന്നുമില്ല. 1-2 ഉണ്ടായാൽ തന്നെ നമുക്ക് ആവശ്യത്തിന് റിങ്സ് തയ്യാറാക്കാനുള്ളത് നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇത് നമുക്ക് വേറെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാനായി മാറ്റി വെക്കാം. ഇനി ഓനിയൻ റിങ്സ് ഡിപ്പ് ചെയ്യാനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനായി ഞാൻ 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല ഇവയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കി ചേർത്ത് നമ്മുടെ ബാറ്റർ അധികം ലൂസായി വരാൻ പാടില്ല. വേണമെന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ബാറ്റർ ഇരിക്കാൻ. ഇനി ഞാൻ എല്ലാ റിങ്സും ബാറ്ററിൽ ഒന്ന് മുക്കിയെടുത്ത് റസ്ക് പൗഡറിൽ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷനും സെലക്ട് ചെയ്യുക. ഇനി ഇവയെല്ലാം ഒന്ന് പൊരിച്ചെടുക്കുവാൻ വേണ്ടി എണ്ണ നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഓനിയൻ റിങ്സ് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇവയൊക്കെ ഒന്ന് കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ഓനിയൻ റിങ്സും നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഈ ഓനിയൻ റിങ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്പിനെസ് ആണ് കേട്ടോ. അതിൻ്റെ ആ മൊരിഞ്ഞ് നിൽക്കൽ കുറേ സമയം അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോകുന്നില്ല, പെട്ടെന്നൊന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഇപ്പോൾ നമ്മുടെ ക്രഞ്ചി ക്രിസ്പി ഓനിയൻ റിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.